4, 3, 2, 1. അർജുന, നിന്നേക്കാൾ പ്രിയപ്പെട്ടതായി എനിക്ക് മറ്റാരുമില്ല. എന്റെ സിദ്ധികൾ അത്രയും നിനക്ക് ഞാൻ പകർന്നു തരും. ധനുർവിദ്യയിൽ നിന്നെ ജയിക്കാൻ ഭൂമിയിൽ മറ്റൊരു യോദ്ധാവ് ഉണ്ടാവുകയില്ല. നീ എനിക്ക് അശ്വത്ഥമാവിനേക്കാൾ പ്രിയപ്പെട്ടതാണ്. നിന്നേക്കാൾ മികച്ചൊരു ശിഷ്യൻ ദ്രോണർക്കിനി ഉണ്ടാവുകയില്ല. ഇത് വാക്ക്. ക്ഷത്രിയനായുധമാഭരണം, ഭൂമി വാഴും ക്ഷത്രിയനായുധമാഭരണം, വീര്യം വീരമരണം, വീര്യം വീരമരണം, നിത്യകീർത്തി രണഭൂമികളിൽ നാമം കാത്ത മഹാരഥികൾ, കുരുവംശാദികൾ, കുരുവംശാദികൾ. പാണ്ഡവരഞ്ചു കുമാരന്മാർ ദ്രോണനു മുന്നില്ലാതരവാർ, ആചാര്യനു മാതൃതയായി നിന്നും വലം കൈ പെരുവിരലിൽ ബലം ചേർത്തു വിൽഞ്ഞാണു വലിച്ചു മുറുക്കവേ, കുതിക്കുവാൻ പുതികൊള്ളും അമ്പിന്റെ വേഗവും ദിശയുമറിയണം. വില്ലാളിയുള്ളിലും വിരലിലും മിഴികളിൽ നിന്നു മറയണം, ലക്ഷ്യമല്ലാതെ മറ്റൊക്കെയും. മിഴികളിൽ നിന്നു മറയണം, ലക്ഷ്യമല്ലാതെ മറ്റൊക്കെയും. ധർമ്മപുത്രൻ യുധിഷ്ഠിരൻ ഇടം കൈയിൽ നൊത്തത്തേരും വലം കൈയിൽ മഹാവേലും, ധർമ്മയുദ്ധ തന്ത്രമോതി നിന്നു ഗുരുദേവൻ. രണ്ടാം പാണ്ഡവൻ അതിബലശാലി ഭീമൻ, ഭീമൻ വൻകഥ ചുഴറ്റി ഭുജങ്ങൾ ഉയർത്തി താടിച്ചു, താടിച്ചു. പുത്രപരാക്രമ പ്രഭയിൽ നിന്നു വായു, വായു. മധ്യമ പാണ്ഡവൻ ഉത്തമ വീരൻ പാർത്ഥൻ, ചാരേ നിൽക്കും പലാശവൃക്ഷ കുമ്പിൽ ശരവർഷം, ഗുരുവിൻ ശിരസിൽ പൂങ്കുലകൾ ഉതിർന്നു വീഴുന്നു. മാതൃ സുതർന്ന കുലസഹദേവർ തക്കതകിട തോം തോം ചുണയാർത്തു ചേരും അശ്വങ്ങളെ ദൃഷ്ടി അവയ്ക്കുമേലേറി ആശ്രമമുക്തം ചുറ്റി. ഭൂമി വാഴും ക്ഷത്രിയനായുധമാഭരണം, ഭൂമി വാഴും ക്ഷത്രിയനായുധമാഭരണം. നാഴിയിൽ നിറച്ചമ്പുമായി കാട്ടുതേൻ തേടി അലയും നിഷാദപുത്രൻ, മുളനാഴിയിൽ നിറച്ചമ്പുമായി കാട്ടുതേൻ തേടി അലയും നിഷാദപുത്രൻ. കേട്ടു ഞാനുനിൽ ഞാൻ വിറയ്ക്കുമുച്ച, വാളിൻ തലപ്പൂ കലമ്പുമൊച്ച. കേട്ടു ഞാനുലിൽ ഞാൻ വിറയ്ക്കുമൊച്ച, വാളിൻ തലപ്പൂ കലമ്പുമൊച്ച. ഏകലവ്യൻ, ഏകലവ്യൻ, പുലി പോലെ പാഞ്ഞവൻ വനവീഥി പിന്നിട്ടു ഗുരുകുലം
കണ്ടു ഗുരുദ്രോണരെ ഗുരുപ്രാപ്തി തേടിപ്പിടഞ്ഞു ഏകലൗവ്യഹൃദയം വിസ്മയം പൂണ്ടു കണ്ടു ഗുരുദ്രോണരെ ഗുരുപ്രാപ്തി തേടിപ്പിടഞ്ഞു ഏകലൗവ്യഹൃദയം നേരം വിശ്രമത്തിനായി വൃക്ഷത്തണുപ്പിൽ ചാഞ്ഞു ഗുരുദേവൻ പാദാന്തികങ്ങളിൽ ഗുരുസേവ ചെയ്ത് വില്ലാടി വീരനാം അർജുനൻ നിൽപ്പു ഒരു കുലക്കാട്ടുപൂ കൈകളിലേന്തി ഗുരുപാദമർപ്പിച്ചു തൊഴുതേകലോവ്യൻ ഒരു കുലക്കാട്ടുപൂ കൈകളിലേന്തി ഗുരുപാദമർപ്പിച്ചു തൊഴുതേകലോവ്യൻ അമ്പരൻ എഴുന്നേറ്റു ദ്രോണം ചോദിച്ചതാരു നീ വന്നതെന്ത് ആരാണു നീ വന്നതെന്തിന്നു നീ ഗുരു നിഷാദ രാജാവായ ഹിരണ്യധനുസിന്റെ മകനാണ് ഞാൻ. ഏകലവ്യൻ എന്നെയും ശിഷ്യനാക്കുവാൻ കഴിവുണ്ടാകണം. പ്രണമിച്ചു നിൽക്കും കുമാരനെ നോക്കി ചിരിയോടുര ചെയ്തു ദ്രോണ ഇക്കാണും ഇവരൊക്കെ കുരുവംശജ ക്ഷത്രിയർ രാജകുമാര കൂട്ടത്തിലെങ്ങനെ ചേർക്കുവാൻ ഞാൻ വെറുമൊരു കാട്ടാളപുത്രനെ കൂട്ടത്തിലെങ്ങനെ ചേർക്കുവാൻ ഞാൻ വെറുമൊരു കാട്ടാളപുത്രനെ കാട്ടാളർക്ക് വിധിച്ചിട്ടുള്ളതല്ല ധനുർവിദ്യ. ചെല്ലു, വേട്ടയാടി വയർ നിറയ്ക്കാൻ പഠിക്കൂ. തിരസ്കൃതൻ വ്രണിതൻ അപമാനിതൻ അതിക്രൂതൻ തിരിഞ്ഞു പദമിടറാതെ നടന്നു കണ്ണീരല്ല കണ്ണിൽ ദൃഢനിശ്ചയമെരിഞ്ഞു മുന്നിൽ തിരസ്കാരത്തിനഗ്നിയിൽ നിന്നും ഉണർന്നു ദ്രോണശില്പം കണ്ണുനീരിൽ ഉണച്ച് അവമാനത്തിലൊരുക്കി മണ്ണിലെഴുതി ദ്രോണശില്പം ആചാര്യ പ്രതിമയ്ക്കു മുന്നിലെ ഗലൗവ്യന്റെ ധീരചരിതം മഴയുതിർന്നു വെയിൽ പരന്നു പകലുമാഞ്ഞു തമസുണർന്നു പാടനങ്ങൾ ചടമാറി പെയ്തു മഴയുതിർന്നു വെയിൽ പരന്നു ഏകലവ്യന്റെ ഞാണിരമ്പങ്ങൾ ഗഗനമാകെ മുഴങ്ങി ഇടമുറിയാതമ്പുകൾ പെയ്തു പഠിക്കും കാട്ടിൽ നായിൻ പുരകൾ അപശബ്ദം വീണ്ടും വരും വനാന്തരങ്ങളിലൊരു നാൾ നായാട്ടി നിറഞ്ഞു കുമാര നായാട്ടു
നയിച്ചൊരു ശ്വാനൻ വായിൽ തറഞ്ഞൊരേനന്തുമാർ തിരികെ തിരീനനായി കണ്ടു സ്തബ്ധരായി കുരുകുമാര ആരിതി മഹാധനുധാരി ആരിതി മഹാധനുധാരി പ്രാർത്ഥന സ്വസ്ഥം ഗുരുവിനെ നോക്കി ആരാണിവൻ വില്ലാളി വീരൻ ആരാണിവൻ വില്ലാളി വീരൻ എന്നെയും വെല്ലുന്നവൻ എന്നെയും വെല്ലുന്നവൻ എന്തിതു ഗുരു തേടി വനാന്തരെ വില്ലാളി വീരനെ വെമ്പരാൽ പാണ്ഡവർ തേടി വനാന്തരെ വില്ലാളി വീരനെ വെമ്പരാൽ പാണ്ഡവർ കണ്ടു പാണ്ഡവർ മഹാവനത്തിൽ ഏകാഗ്രമായ സ്ത്രമേയും നിഷാദനെ ഏകാഗ്രമായ സ്ത്രമേയും നിഷാദനെ ഏകനവ്യനല്ലേ നീ നിഷാദനല്ലേ എങ്ങനെ പഠിച്ചതി അത്ഭുത വിദ്യ നീ ദ്രോണപാദം തുമ്പിത്തവൻ ചെറുചിരിയോടെ ചൂണ്ടി കാണിച്ചു ചെളിമണ്ണിൽ തീർത്ത ആചാരശില്പം അങ്ങയെ ഗുരുവായി മനസ്സാവരിച്ച് ഭരിച്ചു തനിർവിട്ട് ഗുരുകൃപയാൽ ലഭിച്ചു അദ്ഭുതമീ കരവേഗം ഗുരുവിനെ നോക്കി പാർത്ഥൻ കറുത്തു മുഖം ഗുരുവിനെ നോക്കി പാർത്ഥൻ അർജുന, നിന്നേക്കാൾ പ്രിയപ്പെട്ടതായി എനിക്ക് മറ്റാരുമില്ല. എന്റെ സിദ്ധികൾ അത്രയും നിനക്ക് ഞാൻ പകർന്നു തരും. ധനുർവിദ്യയിൽ നിന്നെ ജയിക്കാൻ ഭൂമിയിൽ മറ്റൊരു യോദ്ധാവ് ഉണ്ടാവുകയില്ല. നീ എനിക്ക് അശ്വത്ഥമാവിനേക്കാൾ പ്രിയപ്പെട്ടതാണ്. നിന്നേക്കാൾ മികച്ചൊരു ശിഷ്യൻ ദ്രോണർക്കിനി ഉണ്ടാവുകയില്ല. ഇത് വാക്ക്. കുമാര, നിനക്കു ഞാൻ ഗുരുവെങ്കിൽ ഇപ്പോൾ തരണം ദക്ഷിണ, ഗുരുദക്ഷിണ. മണ്ണോളം താടുനമിച്ചു കാട്ടാളകുമാരൻ കാത്തു നിൽക്കുകയാണ് ഞാൻ ഗുരുദേവൻ. പറഞ്ഞാലും എന്താണ് ദക്ഷിണയായി വേണ്ടത്? വേണമെനിക്കു നിൻ വലം കൈയിൽ പെരുവിരൽ വലം കൈയിൽ പെരുവിരൽ കത്തിയെടുത്തു ഇമ ചിമ്മാതെ അറുത്തെടുത്തു പെരുവിരലിനോളം ചെറുത